സോളാർ കേസ് സമയത്ത് കോൺഗ്രസ് പാർട്ടി ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നില്ലെന്ന മറിയാമ്മ ഉമ്മൻ്റെ ആരോപണത്തെ തള്ളി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പാർട്ടി ഒറ്റക്കെട്ടായാണ് ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നത്. ഒരു സമയത്തും അദ്ദേഹത്തെയോ കേസിലെ മറ്റ് ആരോപണവിധേയരെയോ ഒറ്റപ്പെടുത്തുന്ന സമീപനം സ്വീകരിച്ചിട്ടില്ല. വേദനയുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ലെന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഒഴികെ മറ്റാരും ഉമ്മൻചാണ്ടിയെ സന്ദർശിച്ചിട്ടില്ലെന്ന മറിയാമ്മ ഉമ്മൻ്റെ ആരോപണത്തെപ്പറ്റി അറിയില്ലെന്നും സതീശൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ എക്കാലത്തും ആളുകൾ സന്ദർശിച്ചിട്ടുണ്ട്. സോളാർ ആരോപണം തെറ്റായ ആരോപണമെന്നും പാർട്ടിക്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു എന്നും വി.ഡി. സതീശൻ കോട്ടയം പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കോട്ടയം. സോളാർ സമയത്ത് വേണ്ട തരത്തിലുള്ള ആശ്വാസം പാർട്ടിയിൽ നിന്ന് കിട്ടിയില്ല എന്ന് മറിയാമ്മ ഉമ്മൻ ഇന്നലെ ഒരു വേദിയിൽ പാർട്ടി ഒറ്റക്കെട്ടായിട്ടല്ലേ ഉമ്മൻചാണ്ടിയുടെയും അവരുടെ ആരോപണ വിധേയരായവരുടെയും പുറകിൽ നിന്നത് പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. പാർട്ടി ഒരു തരത്തിലും അവരെ തള്ളിപ്പറയുകയോ അവരെ മോശക്കാരാക്കുകയോ ചെയ്തില്ല. കാരണം ഇതൊരു തെറ്റായ ആരോപണമാണെന്നും കള്ള ആരോപണമാണെന്നും കെട്ടിച്ചമച്ചാണെന്നും പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ടായി. പാർട്ടിയിൽ ഒരാൾ പോലും അവർക്കെതിരായിട്ടൊരു വാക്കുപോലും അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവരെ കുറ്റക്കാരാക്കുന്ന തരത്തിലുള്ള ഒരു വാചകം പോലും ഒരാളും പറഞ്ഞിട്ടില്ല. പാർട്ടി സാധാരണ വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ അപ്പം തന്നെ ഈ ഇത്രയും ഒരു വിവാദം വരുമ്പോഴേക്കും രണ്ട് അഭിപ്രായം വരും, നടപടി എടുക്കണമെന്നുള്ള ഇത് വരും. അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ്. സാറിൻ്റെ മാത്രമല്ലല്ലോ, സാറിൻ്റെയും മറ്റുള്ള ഒരുപാട് നേതാക്കളുടെയും പേരിലുണ്ടായിരുന്നു. അതെല്ലാം കെട്ടിച്ചമച്ച ആരോപണമാണ് എന്നുള്ള നിലപാട് അന്നും പാർട്ടി സ്വീകരിച്ചത്. മറ്റൊരു ആരോപണം യുവ നേതാക്കളിൽ പി.സി. വിഷ്ണുനാഥ് മാത്രമാണ് അവിടേക്ക് എത്തിയത്, അല്ലാതെ ആരും ഇവരുടെ വീട്ടിലേക്ക് കാണാൻ വേണ്ടി ചെന്നത് എന്നുള്ളൊരു പരാമർശം എനിക്കറിയാം. എല്ലാ ഉമ്മൻചാണ്ടിയെ കാണാൻ എല്ലാവരും ചെന്നുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ ആവശ്യങ്ങളും ശേഷമുള്ള ഒരു വർഷം എനിക്ക് അവരങ്ങനെ പറഞ്ഞത് അറിയത്തില്ല. എനിക്കറിയാം. എന്തായാലും ഞാൻ യുവ നേതാവല്ലല്ലോ.